വരാപ്പുഴ കേസിൽ നാല് പോലീസുകാർ കൂടി പ്രതികളാകും. ഗ്രേഡ് എസ് ഐ ജിയാനന്ദൻ അടക്കമുള്ളവരാണ് പ്രതികളാവുക. ഇതിനിടെ വരാപ്പുഴയിലെ വാസുദേവന്റെ വീടാക്രമിച്ച കേസിൽ പ്രതികൾ ഉപയോഗിച്ച ആയുധങ്ങൾ ദേവസ്വം പാടത്ത് നിന്നും കണ്ടെത്തി. വിവരങ്ങളുമായി ഉമേഷ് ചേരുന്നു. ഉമേഷ്, ഈ പിടിയിലായ പുതിയ ആളുകൾ, പുതിയ പ്രതിപട്ടികയിലേക്ക് വരുന്നവർ, കേസുമായി അവരുടെ ബന്ധം എന്താണ്, ഏത് രീതിയിലാണ് ഇവർ ഇടപെടൽ നടത്തിയത്, കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വിവരങ്ങൾ? പ്രജീഷ്, ശ്രീജിത്തിനെ കസ്റ്റഡിയിൽ മർദ്ദിച്ച കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘമാണ് ഇപ്പോൾ നാല് പേര് പോലീസുകാരെ കൂടി പ്രതി ചേർത്തുകൊണ്ട് പറവൂർ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഈ പ്രതിപ്പട്ടികയിൽ പുതുതായി വന്നിരിക്കുന്നത് ASI മാരായ ജയാനന്ദൻ, സന്തോഷ് ബേബി, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ സുനിൽ കുമാർ, ശ്രീരാജ് എന്നിങ്ങനെ നാല് പേരാണ് പ്രതിപട്ടികയിലേക്ക് വന്നിരിക്കുന്നത്. ഈ നാലു പേരും ചെയ്തിരിക്കുന്ന കുറ്റം കണ്ടെത്തിയിരിക്കുന്നത് എന്തെന്നാൽ, ഈ ശ്രീജിത്തിനെ അന്യായമായ കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്നത് കഴിഞ്ഞ മാസം 6-നാണ്. ഈ 6-ാം തീയതിയിൽ ശ്രീജിത്തിനെ കസ്റ്റഡിയിൽ അന്യായമായ തടങ്കലിന് ഈ നാല് പോലീസുകാരും കൂട്ടുനിന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കുറ്റം. ഇതുകൂടാതെ ശ്രീജിത്തിനെ കസ്റ്റഡിയിൽ മർദ്ദിക്കുന്നതിന് ഈ നാലു പേരും സാക്ഷികളാണ്. അപ്പോൾ അക്കാര്യവും ഈ നാലു പേരും മറച്ചു വെച്ചിരിക്കുന്നു. അതാണ് ഈ നാലു പേർക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റം. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഈ കേസിൽ നേരത്തെ CISI അടക്കം 5 പ്രതികളുണ്ട്. അതുകൂടാതെ ഇപ്പോൾ 4 പേരെ കൂടി ചേർത്ത് 9 പേർ ഈ കേസിൽ പ്രതികളായി വന്നിരിക്കുന്നു. അതോടൊപ്പം ഈ വാസുദേവന്റെ വീട് ആക്രമിച്ച കേസിലെ 3 പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നു. ആ 3 പേരെ ഇന്ന് ഈ സംഭവം നടന്ന ദേവസ്വം പാടത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഈ തെളിവെടുപ്പ് നടത്തവേ അന്ന് ആക്രമണത്തിന് ഉപയോഗിച്ച ഇരുമ്പ് പൈപ്പ്, ദണ്ഡടക്കമുള്ള ആയുധങ്ങൾ ഈ സ്ഥലത്ത് നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. 3 പേരുടെ കസ്റ്റഡി കാലാവധി അവസാനിക്കുന്നതിനെ തുടർന്ന് അടുത്ത ദിവസം തന്നെ ഇവരെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് 9 പേർ, ഈ ശ്രീജിത്തിന്റെ കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ട് 9 പേരെ പ്രതി ചേർത്ത് പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. പ്രജീഷ്. ശരി ഉമേഷ്. തോമസ് ചാണ്ടിക്കെതിരായ വിജിലൻസ് അന്വേഷണത്തിന് കോടതി മേൽനോട്ടം വഹിക്കും. അന്വേഷണം പൂർത്തിയാക്കാൻ കോടതി വിജിലൻസിന് 4 മാസത്തെ സമയം അനുവദിച്ചു. കോട്ടയം വിജിലൻസ് കോടതിയുടേതാണ് ഉത്തരവ്. വിവരങ്ങൾ പ്രശാന്ത് നൽകും. പ്രശാന്ത്, എങ്ങനെയാണ് കോടതി കേസിൽ ഇടപെടുന്നത്? പ്രജീഷ്, ലേക്ക് പാലസ് റിസോർട്ടിലേക്ക് അനധികൃതമായ റോഡ് നിർമ്മിക്കുന്ന പരാതിയിൽ മുൻമന്ത്രിയും NCP സംസ്ഥാന പ്രസിഡന്റുമായ തോമസ് ചാണ്ടിക്കെതിരെ അന്വേഷണത്തിന് കോട്ടയം വിജിലൻസ് കോടതി മേൽനോട്ടം വഹിക്കും. MC ഫണ്ട് ദുരുപയോഗം ചെയ്തതും നിലനികത്തൽ എന്നീ കുറ്റങ്ങളാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. ജനുവരി 4-നായിരുന്നു FIR രജിസ്റ്റർ ചെയ്തത്. 3 മാസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കേസ് അന്വേഷിക്കുന്ന തിരുവനന്തപുരം വിജിലൻസ് യൂണിറ്റിന് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഈ സമയപരിധി April 19 അവസാനിച്ചിരുന്നു. തുടർന്ന് അന്വേഷണം നീണ്ടുപോകുന്നത് ചൂണ്ടിക്കാട്ടി ഹർജിക്കാരനായ ആലപ്പുഴ സ്വദേശി സുഭാഷും അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ 4 മാസം സമയം വേണമെന്ന് ആവശ്യപ്പെട്ട് അന്വേഷണ സംഘവും കോടതിയിൽ അപേക്ഷ നൽകിയിരുന്നു. ഹർജിക്കാരന്റെയും വിജിലൻസിന്റെയും അപേക്ഷകൾ പരിഗണിച്ച് കോടതി അന്വേഷണം പൂർത്തിയാക്കാൻ വിജിലൻസിന് 4 മാസം സമയമാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. എല്ലാ മാസവും 5-ാം പ്രവൃത്തി ദിവസം അന്വേഷണ പുരോഗതി കോടതിയെ അറിയിക്കണം എന്നും പ്രത്യേക നിർദ്ദേശമുണ്ട്. അതേസമയം തോമസ് ചാണ്ടിയുടെ റിസോർട്ടിലേക്ക് റോഡ് നിർമ്മാണത്തിന് അനുമതി നൽകിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസിൽ ആലപ്പുഴ മുൻ ജില്ലാ കളക്ടർ A. പത്മകുമാറിനെതിരുള്ള പരാതി തുടർ ഭാഗത്തിനായി ഈ മാസം 16-ലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. ശരി. ഹയർ സെക്കൻഡറി വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെ പരീക്ഷാ ഫലങ്ങൾ പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. 83.75 വിജയശതമാനമാണ്. വിജയശതമാനം ഏറ്റവും കൂടിയ ജില്ല കണ്ണൂർ, കുറവ് പത്തനംതിട്ട. വിശദാംശങ്ങളുമായി ഷീജ ചേരുന്നു. ഷീജ, ഇത്തവണത്തെ വിജയശതമാനം എങ്ങനെ, എത്ര പേർ ഉപരിപഠനത്തിന് അർഹരായി, ഒപ്പം തന്നെ കൂടുതൽ മാർക്കുകൾ, ഒപ്പം തന്നെ ശതമാനം, വിജയശതമാനം കൂടുതലുള്ള ജില്ല കണക്കുകൾ തിരിച്ച്? പ്രജീഷ്, ഈ വർഷത്തെ ഹയർ സെക്കൻഡറി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലങ്ങളാണ് വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചത്. 83.75% ഈ വർഷത്തെ ഹയർ സെക്കൻഡറി പ്ലസ് ടു പരീക്ഷയിൽ വിജയിച്ചവരുടെ ശതമാനം എന്ന് പറയുന്നത്. 369,021 പേർ പരീക്ഷ എഴുതിയപ്പോൾ 309,065 പേരാണ് തുടർ പഠനത്തിന് യോഗ്യത നേടിയിരിക്കുന്നത്. വിവിധ കോമ്പിനേഷൻ അടിസ്ഥാനത്തിലുള്ള വിജയശതമാനം എന്ന് പറയുന്നത് സയൻസിന് 85.91, ഹ്യൂമാനിറ്റീസിന് 76.21, കൊമേഴ്സിന് 85.22, ടെക്നിക്കലിന് 76.77, ആർട്സിന് 82.11. വിജയശതമാനം ഇതിൽ ഏറ്റവും കൂടിയ ജില്ല എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയാണ്,
7.5% ഇവിടുത്തെ വിജയം എന്ന് പറയുന്നത്. കുറഞ്ഞത് 18 ജില്ലയിലാണ്. ഇത്തവണ 79 സ്കൂളുകളാണ് 100 വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ ജില്ല എന്ന് പറയുന്നത് മലപ്പുറമാണ്. കുറവ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയത് വയനാട് ജില്ലയിലുമാണ്. ഒപ്പം തന്നെ മുഴുവൻ വിഷയങ്ങൾക്കും A+ ഗ്രേഡ് ലഭിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത് 14,735 വിദ്യാർത്ഥികളാണ്. ഇതിൽ തന്നെ 1,200 എന്ന സ്കോർ മുഴുവനായി വാങ്ങിയ വിദ്യാർത്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത് 180 പേരാണ്. ഒപ്പം തന്നെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെ വിജയശതമാനം എന്ന് പറയുന്നത് 90.24% പേരാണ് ഇത്തവണ വിജയിച്ചിരിക്കുന്നത്. പുനർമൂല്യനിർണയത്തിനും അതോടൊപ്പം തന്നെ സേ പരീക്ഷയ്ക്കും 16 വരെ അപേക്ഷിക്കാമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. +1 പരീക്ഷാ ഫലം 7 പ്രഖ്യാപിക്കും. അതുകൊണ്ട് തന്നെ June 1 തന്നെ ക്ലാസുകൾ ആരംഭിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. മാഹിയിലെ CPM പ്രവർത്തകന്റെ കൊലപാതകം ആസൂത്രിതമെന്ന് കോടിയേരി ബാലകൃഷ്ണൻ. മാഹിയിലെ പോലീസിന്റെ തണലിലാണ് RSS പ്രവർത്തകരെന്നും ഉഭയകക്ഷി ചർച്ചയിലെ തീരുമാനങ്ങൾ BJP ലംഘിക്കുന്നത് എന്തിനെന്നും കോടിയേരി ബാലകൃഷ്ണൻ ചോദിച്ചു. പോലീസിന്റെ ഒത്താശയോടുകൂടി നടന്നൊരു കൊലപാതകമാണ് സഖാവ് ബാബുവിന്റെ കൊലപാതകം. ഇതിന് പോണ്ടിച്ചേരി പോലീസ് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. ഈ കേസിന്റെ അന്വേഷണം ഫലപ്രദമായി നടക്കണമെങ്കിൽ ഇന്നിവിടെ മാഹിയിലുള്ള സർക്കിൾ ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റണം. നീതിപൂർവമായ ഒരു അന്വേഷണം നടക്കുമെന്ന് ഉറപ്പുവരുത്തണം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കൂത്തുപറമ്പിൽ RSSന്റെ ഒരു പരിശീലന പരിപാടി നടന്നിരുന്നു. ആ പരിശീലന പരിപാടി സ്ഥലത്ത് വെച്ച് ആസൂത്രണം ചെയ്തൊരു കാര്യമാണ് ഇപ്പോൾ അവർ നടപ്പാക്കിയിരിക്കുന്നത്. തട്ടിപ്പിന് ഇരയായി UAE കുടുങ്ങിക്കിടക്കുന്ന മലയാളികൾക്ക് പാസ്പോർട്ട് തിരിച്ചു നൽകി. പീപ്പിൾ വാർത്തയെ തുടർന്നാണ് ഇവർക്ക് പാസ്പോർട്ട് തിരിച്ചു നൽകിയത്. മലയാളികൾ ഇന്ന് നാട്ടിലേക്ക് മടങ്ങുമെന്നാണ് സൂചന. വിവരങ്ങളുമായി നിലിയ ചേരുന്നു. നിലിയ, ഇന്ന് തന്നെ എത്തും നാട്ടിലേക്ക് എന്ന് സ്ഥിരീകരണമായിട്ടുണ്ടോ? പ്രജേഷ്, കഴിഞ്ഞ ദിവസം പീപ്പിൾ വാർത്തയെ തുടർന്നാണ് ഫിജേറിയയിൽ കുഴിഞ്ഞിരിക്കുന്ന മലയാളികൾക്ക് തങ്ങളുടെ പാസ്പോർട്ട് തിരികെ നൽകിയത്. വാർത്ത വന്ന ഒരു 24 മണിക്കൂറിന് മുൻപ് തന്നെ എന്ന് നമുക്ക് പറയാം. കാരണം കഴിഞ്ഞ ദിവസം രാത്രിയിൽ തന്നെ അവരുടെ അറബി അവിടെ എത്തി പാസ്പോർട്ട് നൽകുകയായിരുന്നു. കിളിമാനൂർ സ്വദേശികളായ 8 മലയാളികളാണ് ജോലി തട്ടിപ്പിനിരയായി ഫിജേറിയയിൽ കുടുങ്ങിക്കിടങ്ങുന്നത്. ഇവർക്ക് ഇന്ന് തന്നെ നാട്ടിലേക്ക് തിരിക്കാൻ കഴിയും എന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇവർ കുറച്ച് ആശങ്കയിലാണ്. കാരണം എയർപോർട്ടിലെത്തിയാൽ ഇവർക്ക് ടിക്കറ്റ് നൽകാമെന്നാണ് അർബാബ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഇവരെ കൊടുക്കാനാണോ എന്നൊരു ചെറിയ സംശയം കൂടെ ബാക്കി കിടക്കുന്നുണ്ട്. കാരണം 3 വിസിറ്റിംഗ് വിസയിലായിരുന്നു ഇവരെ ഫിജേറയിലേക്ക് എത്തിച്ചത്. 3 ശേഷം ജോബ് വിസയിലേക്ക് മാറ്റാം എന്നായിരുന്നു കമ്പനി വാഗ്ദാനം നൽകിയിരുന്നത്. പക്ഷേ കഴിഞ്ഞ October 11, 16 ഇവരെ എത്തിച്ചത്. അതുകൊണ്ട് തന്നെ ജനുവരിയോടെ ഇവരുടെ വിസിറ്റിംഗ് വിസയുടെ കാലാവധി അവസാനിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോ ഇവരുടെ മേൽ ഒരുപാട് രൂപയുടെ പിഴയുണ്ട്. ഈ പിഴ എല്ലാം തന്നെ അർബാബ് അടച്ചു തീർത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ അത് എത്രത്തോളം വിശ്വസനീയമാണ് എന്ന് പറയാൻ സാധിക്കില്ല. കാരണം അതിനെക്കുറിച്ചുള്ള പേപ്പേഴ്സ് ഒന്നും ഇവർ കാണിച്ചിട്ടില്ല. എന്തായാലും ഇന്ന് ഇവരോട് ഇറങ്ങണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ഇവരോട് ഷാർജ എയർപോർട്ടിലേക്ക് എത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എയർപോർട്ടിലെത്തിയാൽ അതിനുശേഷം ഇവർക്ക് ടിക്കറ്റ് നൽകുമെന്നാണ് പറയുന്നത്. അവിടെയുള്ള തൊഴിലാളികളെല്ലാം തന്നെ ഇറങ്ങാനുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ്. ഇപ്പോൾ അവരൊരു ഓഫീസിൽ നിൽക്കുകയാണ്. നമ്മൾ നിരന്തരമായിട്ട് അവരുമായി ബന്ധപ്പെടുന്നുണ്ട്. ഇപ്പോൾ അവരൊരു ഓഫീസിൽ നിൽക്കുകയാണ്. നാട്ടിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രതീക്ഷ. ശരി, വ്യക്തമാണ്. നിലിയ വേണുഗോപാലാണ് വിശദാംശങ്ങൾ നൽകിയത്. ഉത്തരാഖണ്ഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് KM ജോസഫിനെ സുപ്രീംകോടതി ജഡ്ജിയായി നിയമിക്കാൻ വീണ്ടും ശുപാർശ ചെയ്യണമെന്ന് മുതിർന്ന ജഡ്ജിമാർ ചീഫ് ജസ്റ്റിസിനോട് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം ചേർന്ന പ്രത്യേക യോഗത്തിലാണ് കുര്യൻ ജോസഫ്, രഞ്ജൻ ഗൊഗോയി, മദൻ ബി ലോക്കൂർ എന്നീ ജസ്റ്റിസുമാർ ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. അതേസമയം ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് ചലമേശ്വർ ചീഫ് ജസ്റ്റിസിന് കത്തയച്ചു. KM ജോസഫിനെ സുപ്രീംകോടതി ജഡ്ജിയായി ശുപാർശ ചെയ്യാൻ ഉടൻ കൊളീജിയം വിളിച്ചു ചേർക്കണമെന്നാണ് മുതിർന്ന ജസ്റ്റിസുമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന പ്രത്യേക യോഗത്തിലാണ് കുര്യൻ ജോസഫ്, രഞ്ജൻ ഗൊഗോയ്, മദൻ ബി ലോക്കൂർ എന്നീ ജസ്റ്റിസുമാർ ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഇന്നലെ അവധിയിലായിരുന്ന ജസ്റ്റിസ് ജെ ചെലമേശ് ചീഫ് ജസ്റ്റിസിന് കത്തയച്ചു. ജസ്റ്റിസ് KM ജോസഫിന്റെ നിയമന ശുപാർശ പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ ഫയൽ തിരിച്ചയച്ചത് ചർച്ച ചെയ്യാൻ കൊളീജിയം യോഗം ചേർന്നിരുന്നെങ്കിലും നിയമന കാര്യത്തിൽ തീരുമാനമെടുത്തിരുന്നില്ല. ഇക്കാര്യം പരിഗണിക്കാൻ വീണ്ടും കൊളീജിയം യോഗം വിളിക്കുമെന്നായിരുന്നു അന്ന് തീരുമാനിച്ചത്.
എന്നാൽ ഇത്രയും നാളായിട്ടും കൊളീജിയം യോഗം വിളിച്ചു ചേർക്കാത്ത സാഹചര്യത്തിലാണ് ഉടൻ കൊളീജിയം വിളിക്കണമെന്നാവശ്യപ്പെട്ട് മുതിർന്ന ജഡ്ജിമാർ രംഗത്തെത്തിയിരിക്കുന്നത്. കെ എം ജോസഫിന്റെ പേര് കൊളീജിയം വീണ്ടും ശുപാർശ ചെയ്തേക്കും, എന്നാൽ അത് അംഗീകരിക്കാതിരിക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കുകയില്ല. മൂന്നര മാസം കഴിഞ്ഞതിനു ശേഷമാണ് ഇന്ദു മൽഹോത്രയുടെ പേര് പരിഗണിച്ചത്. അതുപോലെ രണ്ടാമതും കൊളീജിയം അയക്കുന്ന ശുപാർശ വൈകിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കും. ശുപാർശയുടെ കാര്യത്തിൽ കൊളീജിയത്തിന് ഭിന്നാഭിപ്രായമില്ലെന്നാണ് സൂചന. ന്യൂസ് ബ്യൂറോ, ദില്ലി. ചരിത്രത്തെ സാക്ഷിയാക്കി ഇഷാൻ സൂര്യയെ താലി ചാർത്തി. ട്രാൻസ്ജെൻഡേഴ്സായ സൂര്യയുടെയും ഇഷാന്റെയും വിവാഹം തിരുവനന്തപുരത്ത് നടന്നു. കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ വിവാഹമാണിത്. വിശദാംശങ്ങളുമായി കെജി ദിനകർ ചേരുന്നു. ദിനകർ, ചടങ്ങുകൾ എത്രത്തോളം പ്രൗഢഗംഭീരമായിരുന്നു? ചരിത്രത്തിൻ്റെ ഏടുകളിൽ ഇടം നേടിയ വിവാഹം, അങ്ങനെ പല സവിശേഷതകൾ ഉണ്ട്. ആരൊക്കെ വിവിധ സാംസ്കാരിക സാമൂഹിക മേഖലകളിലൊക്കെ നിരവധി പേർ പങ്കെടുത്തുവോ? പ്രജീഷ്, സംസ്ഥാനത്തെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ വിവാഹമാണ് ഇന്ന് തിരുവനന്തപുരത്ത് നടന്നത്. 6 വർഷത്തെ സൗഹൃദത്തിനൊടുവിലാണ് ഇഷാനും സൂര്യയും ഇഷാൻ സൂര്യയെ താലി ചാർത്തിയത്. പ്രതിസന്ധികളെ മറികടന്നുകൊണ്ടായിരുന്നു ഇരുവരുടെയും വിവാഹം. വധുവായി അണിഞ്ഞൊരുങ്ങിയെത്തിയ സൂര്യയുടെ കഴുത്തിൽ ഇഷാൻ മിന്നു ചാർത്തിയപ്പോൾ ഇരുവരുടെയും ബന്ധുക്കൾ സാക്ഷികളുമായി. ചരിത്രത്തിൽ ആദ്യമായാണ് കേരളത്തിൽ ഒരു ട്രാൻസ്ജെൻഡർ വിവാഹം നടക്കുന്നത്. ഹിന്ദുവായ സൂര്യയും മുസ്ലിമായ ഇഷാനും സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണ് വിവാഹിതരായത്. ട്രാൻസ്ജെൻഡർ ജസ്റ്റിസ് ബോർഡ് അംഗങ്ങളായ സൂര്യയും ഇഷാനും ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായിരുന്നു. അതുകൊണ്ട് തന്നെ അതോടൊപ്പം തന്നെ ഐ കാർഡുകളിൽ സൂര്യ സ്ത്രീയും ഇഷാൻ പുരുഷനുമാണ്. അതുകൊണ്ട് തന്നെ നിയമവിധേയമായി വിവാഹം നടത്താൻ തടസ്സങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സമൂഹത്തിന് മുന്നിൽ തങ്ങൾക്കും ഒരു ജീവിതമുണ്ട് എന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു വിവാഹത്തിലൂടെ തങ്ങൾ ലക്ഷ്യം വച്ചത് എന്ന് ഇഷാനും സൂര്യയും വ്യക്തമാക്കി. തങ്ങളെപ്പോലുള്ളവർക്കും ഒരു ജീവിതമുണ്ടെന്നും തങ്ങളെ മനുഷ്യരായി പരിഗണിക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം. ട്രാൻസ്ജെൻഡർ ജസ്റ്റിസ് ബോർഡിലെയും ഒയാസിസ് തിരുവനന്തപുരം ട്രാൻസ് കമ്മ്യൂണിറ്റിയിലെയും അംഗങ്ങളുടെ പിന്തുണയോടെയാണ് ഇരുവരും വിവാഹിതരായത്. CPM സംസ്ഥാന കമ്മിറ്റി അംഗം TN സീമ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. എന്തായാലും ട്രാൻസ്ജെൻഡർ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഈ വിവാഹം ഒരു പുതിയ കാൽവയ്പ് കൂടിയാണ്. നിരവധി പ്രതിസന്ധികൾ നേരിടുന്ന ഇവർക്ക് മുന്നിൽ ഈ വിവാഹം ഒരു നാഴികക്കല്ല് കൂടിയായി മാറുകയാണ്. ഇവർക്കും ഒരു ജീവിതമുണ്ട് എന്ന് കൂടി വ്യക്തമാക്കി കൊടുക്കുകയാണ് ഇതിലൂടെ, ഈ വിവാഹത്തിലൂടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കോഴിക്കോട് ചാത്തമംഗലത്ത് തോക്ക് ചൂണ്ടി പണം കവർന്നു. പെട്രോൾ പമ്പിൽ നിന്നും തോക്ക് ചൂണ്ടി 1,80,000 രൂപയാണ് കവർന്നത്. വിശദാംശങ്ങളുമായി ലതീഷ് ചേരുന്നു. ലതീഷ്, എപ്പോഴായിരുന്നു സംഭവം? പോലീസ് അന്വേഷണം ആരംഭിച്ചുവോ? പ്രജീഷ്, ചാത്തമംഗലം കട്ടാങ്ങലുള്ള AEK പെട്രോൾ പമ്പിലാണ് സിനിമ സ്റ്റൈലിൽ മുഖംമൂടി ധരിച്ചെത്തി തോക്ക് ചൂണ്ടിയുള്ള പണം കവർച്ച നടന്നത്. ബുധനാഴ്ച രാത്രി 10 മണിയോടെയായിരുന്നു സംഭവം. കനത്ത മഴയെ തുടർന്ന് പമ്പടച്ച് വീട്ടിലേക്ക് പോകാൻ ഇറങ്ങുന്ന സമയത്താണ് ഉടമ അനീഷയെയും ജീവനക്കാരനെയും ഭീഷണിപ്പെടുത്തിയുള്ള ഈ പണം തട്ടൽ നടന്നിരിക്കുന്നത്. മുഖംമൂടി ധരിച്ചെത്തിയ അക്രമി പമ്പ് ജീവനക്കാരന്റെ തലയ്ക്ക് നേരെ തോക്ക് ചൂണ്ടി പണം ആവശ്യപ്പെടുകയായിരുന്നെന്നാണ് ഉടമ അനീഷ പറയുന്നത്. കനത്ത മഴ കാരണം വൈദ്യുതി ഇല്ലാത്ത സമയമായിരുന്നു കവർച്ച. അതുകൊണ്ട് തന്നെ മോഷ്ടാവിന് ഇത് സഹായവുമായി. വൈദ്യുതി ഇല്ലാത്തതിനാൽ തന്നെ CCTVയും പ്രവർത്തനരഹിതമായിരുന്നു. 1,80,000 രൂപ ഇന്നലെ കലക്ഷനായ 1,80,000 രൂപയാണ് ഇത്തരത്തിൽ മോഷണം പോയിരിക്കുന്നത്. ഇവരുടെ പരാതിയിൽ കുന്നമംഗലം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡും അതേപോലെ തന്നെ വിരലടയാള വിദഗ്ധരും അക്രമിയെ തിരിച്ചറിയാൻ വേണ്ടി ഇത്തരത്തിലുള്ള പരിശോധനയ്ക്ക് നേതൃത്വം. പെട്രോൾ പമ്പ് ഉടമയുടെ വാക്കുകളിലേക്ക് പോയ ശേഷം മടങ്ങിയത് വാക്കുകളിലേക്ക്. ഇവിടെ ഒരു ചെറിയ പയ്യനുണ്ട്, അവന്റെ നേരെ തലയിൽ തോക്ക് ചൂണ്ടിയിട്ട് ഇവിടെ ഇരിക്കുന്ന പയ്യനോട് മറ്റേ കൈയോട് ആക്ഷൻ സംസാരിച്ചിട്ടൊന്നുമില്ല. എന്തോ രണ്ടോ ആക്കറ്റം പറഞ്ഞിട്ടുണ്ട്. അത് ഏതാ ലാംഗ്വേജ് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ക്യാഷ് വാങ്ങി. ഇവിടെ കോയിൻസ് ഉണ്ടായിരുന്നു, ചെറിയ കോയിൻസ് ഉണ്ടായിരുന്നു 1,900 രൂപ. കോയിൻസ് വരെ വാരി തിരിച്ചിട്ടാ കോയിൻ. സഞ്ചിയൊന്നുമില്ല. ആ കടലാസിന്റെ അകത്ത് ഞാൻ കെട്ടി വെച്ച കടലാസ് ഉണ്ടല്ലോ, അതിലേക്ക് ആ കോയിൻസ് വരെ വാരി തിരിച്ചിട്ടാണ് ഉടമസ്ഥയുടെ വാക്കുകൾ. അതായത് ക്രിമിനൽ പശ്ചാത്തലമുള്ള കൊടും കുറ്റവാളികളായിരുന്നിരിക്കാം ഇത്തരത്തിൽ തോക്ക് ചൂണ്ടി ഇങ്ങനെ ഒരു ആക്രമണത്തിലേക്ക് അല്ലെങ്കിൽ പണം തട്ടലിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോ പ്രതിയെ സംബന്ധിച്ച് പ്രതിയെക്കുറിച്ച് എന്തെങ്കിലും സൂചന ലഭിച്ചിട്ടുണ്ടോ പോലീസിന്? പ്രതിയെ കുറിച്ച് ഇതുവരെ കൃത്യമായ ഒരു സൂചനയും പോലീസിന് ലഭിച്ചിട്ടില്ല. വിരലടയാള വിദഗ്ധരും അതേപോലെ തന്നെ ഡോഗ് സ്ക്വാഡും ഇന്ന് രാവിലെ പെട്രോൾ പമ്പിലെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. അക്രമി എങ്ങനെയാണ് എത്തിയത് നടക്കുമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈദ്യുതി ഇല്ലാത്തതിനാൽ
ഇയാൾ ബൈക്കിലാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വാഹനത്തിലാണോ ഒപ്പം കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങളിൽ പമ്പ് ഉടമകൾക്കും ഒരു വ്യക്തത ഇല്ലാത്ത ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും പോലീസ് ഇത് സംബന്ധിച്ച് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രജീഷ്. ശരി, ലതീഷ്. ഐ എസ് ആർ ഒ ചാരക്കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് നമ്പി നാരായണൻ സമർപ്പിച്ച ഹർജിയിൽ ഇന്നും വാദം തുടരും. ഉദ്യോഗസ്ഥർക്കെതിരെ സി ബി ഐ അന്വേഷണം നടത്തേണ്ട സാഹചര്യമില്ലെന്നും അന്വേഷണം സംസ്ഥാന സർക്കാർ തീരുമാനിക്കട്ടെയെന്നും സുപ്രീംകോടതി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ചാരക്കേസ് അന്വേഷിച്ച സി ബി മാത്യൂസ്, കെ കെ ജോഷിയോ, എസ് വിജയൻ എന്നിവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് നമ്പിനാരായണൻ കൊടുത്ത ഹർജിയാണ് സുപ്രീംകോടതി പരിഗണനയിലുള്ളത്. എന്നാൽ ഇവർക്കെതിരെ ക്രിമിനൽ പ്രോസിക്യൂഷൻ നടപടികൾക്ക് നിർദ്ദേശിക്കാനാവില്ലെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. സി ബി ഐ അന്വേഷണം നടത്തേണ്ട സാഹചര്യമില്ലെന്നും സംസ്ഥാന സർക്കാർ കേസ് അന്വേഷിച്ചാൽ പോരെയെന്നും സുപ്രീംകോടതി കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. അതേസമയം നമ്പിനാരായണൻ നൽകേണ്ട നഷ്ടപരിഹാര തുക സംസ്ഥാന സർക്കാർ നൽകണമെന്നും കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് പിന്നീട് ഈ തുക സർക്കാരിന് ഈടാക്കാമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ നമ്പിനാരായണനെ കേസിൽ കുടുക്കിയവരെ കണ്ടെത്താൻ അന്വേഷണം നടത്താൻ തയ്യാറാണെന്ന് സി ബി ഐ കോടതിയെ അറിയിച്ചിരുന്നു. കേസിൽ കസ്റ്റഡി പീഡനം നടന്നിട്ടുണ്ടെന്നും നമ്പിനാരായണയെ കേസിൽ കരുതിക്കൂട്ടി കുടുക്കി പീഡിപ്പിക്കുകയായിരുന്നുവെന്നും ഇതിന് പിന്നിലുള്ളവരെ കണ്ടെത്തണമെങ്കിൽ വിശദമായ അന്വേഷണം ആവശ്യമാണെന്നും സി ബി ഐ കോടതി വ്യക്തമാക്കിയിരുന്നു. പക്ഷേ സി ബി ഐ അന്വേഷിക്കേണ്ടതാണ് സുപ്രീംകോടതി പരാമർശിച്ചിരിക്കുന്നത്. നഷ്ടപരിഹാരം 25 ലക്ഷമാക്കി ഉയർത്താമെന്ന് കോടതി പറഞ്ഞിരുന്നു. ന്യൂസ് ബ്യൂറോ, ദില്ലി. കർണാടക തിരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കും. കുട്ടിക്കലാശം കൊഴിപ്പിക്കാൻ മുന്നണികൾ തകൃതിയായ പ്രവർത്തനത്തിലാണ്. പരസ്യ പ്രചാരണം തീരുന്ന ഇന്ന് രാഹുൽ ഗാന്ധിയും സിദ്ധരാമയും മാധ്യമങ്ങളെ കാണുന്നുണ്ട്. മറ്റന്നാളാണ് രാജ്യം ഉറ്റുനോക്കുന്ന കർണാടക തിരഞ്ഞെടുപ്പ്. ഇതുവരെ പുറത്തു വന്ന സർവേകളിലെല്ലാം കോൺഗ്രസിനാണ് മുൻതൂക്കം പ്രവചിക്കുന്നത്. പ്രധാനമന്ത്രി അമിത്ഷായും നേരിട്ടാണ് കർണാടകയിൽ തിരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. അതേസമയം മോദി വ്യക്തിപരമായ ആക്രമണം നടത്തുന്നുവെന്നും രാജ്യത്തെ പ്രശ്നങ്ങൾക്ക് മോദിക്ക് മറുപടിയില്ലെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിലെ നിലപാട് തീരുമാനിക്കാൻ കേരള കോൺഗ്രസ് എം സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം നാളെ കോട്ടയത്ത് ചേരും. ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പാണ് മുഖ്യ അജണ്ടയെങ്കിലും പരസ്യ പിന്തുണ പ്രഖ്യാപിക്കാതെ മനസാക്ഷി വോട്ടിന് സാധ്യത. സംസ്ഥാന ഭാരവാഹി തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ യോഗം ഉച്ചയ്ക്ക് 2:30 കോട്ടയം ഓർക്കിഡ് റെയ്ഡൻസിയിലാണ് ചേരുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് എത്രയും വേഗം മുന്നണി പ്രവേശനം സാധ്യമാക്കണമെന്നാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ പൊതുവികാരം. അതിനാൽ മുന്നണികൾക്ക് എന്ന പോലെ കേരള കോൺഗ്രസിനും ചെങ്ങന്നൂർ തെരഞ്ഞെടുപ്പ് ഫലം നിർണായകമാണ്. ഈ സാഹചര്യത്തിൽ ഏതെങ്കിലും മുന്നണിക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് പാർട്ടിയിൽ മുൻതൂക്കം. പരസ്യ പ്രഖ്യാപനത്തിൽ നിൽക്കാതെ കരുതലോടെ നീങ്ങാനാണ് കേരള കോൺഗ്രസ് തയ്യാറെടുക്കുന്നതെന്ന് പാർട്ടി ചെയർമാൻ കെ എം മാണിയും വ്യക്തമാക്കുന്നു. ചെങ്ങന്നൂരിലെ ഞങ്ങളുടെ പ്രവർത്തകർ വളരെ പ്രമുഖരാണ്. ഞങ്ങളുടെ പാർട്ടിയുടെ മനസ്സൊക്കെ അവർക്കറിയാം. അവരുടെ യുക്തമനുസരിച്ച് ഫ്രാഞ്ചൈസ് അവർ വിനിയോഗിക്കും. ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിതുവരെ ഒരു മുന്നണിയിൽ ചേരുന്ന കാര്യം ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. പാർട്ടിയുടെ യോഗങ്ങൾ ചേരുന്നുണ്ട്. കേരള കോൺഗ്രസ് എം ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ജേക്കബ് തോമസ് അരികുപുറം ചെങ്ങന്നൂരിൽ ഇടത് അനുകൂല മനോഭാവം പരസ്യമാക്കി നേരത്തെ രംഗത്ത് വന്നിരുന്നു. തീരുമാനമെടുക്കാൻ പ്രാദേശിക ഘടകത്തെ അനുവദിക്കണമെന്ന ആവശ്യവും പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം വിജയസാധ്യത ആർക്കെന്ന് വിലയിരുത്തി മനസാക്ഷി വോട്ടെന്ന നിലപാട് കേരള കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചേക്കും. ഇക്കാര്യങ്ങളിൽ തീരുമാനത്തിലെത്താനാണ് സംസ്ഥാന ഭാരവാഹി തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ യോഗം വെള്ളിയാഴ്ച കോട്ടയത്ത് ചേരുന്നത്. ടി പി പ്രശാന്ത്, ന്യൂസ് ബ്യൂറോ, കോട്ടയം. നോക്കുകൂലി നിരോധനം വികസനത്തിന്റെ സൂര്യോദയമെന്ന് കെ എം മാണി. കേരള കോൺഗ്രസ് എം മുഖപത്രമായ പ്രതിച്ഛായയിലെ ലേഖനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. നോക്കുകൂലിക്കെതിരെ സമൂഹത്തിൽ രൂപപ്പെട്ടു വരുന്ന കടുത്ത പ്രതിഷേധമാണ് മുഖ്യമന്ത്രിയെ നോക്കുകൂലി നിരോധനത്തിലേക്ക് എത്തിച്ചത്. പിണറായി പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴും നോക്കുകൂലിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നതും കെ എം മാണി ലേഖനത്തിൽ എടുത്തു പറയുന്നു. പിണറായി സർക്കാരിൻ്റെ നോക്കുകൂലി നിരോധന ഉത്തരവ് സംസ്ഥാനത്ത് സ്വസ്ഥവും സ്വസ്ഥതയുടെയും സമാധാനത്തിൻ്റെയും വികസനത്തിൻ്റെയും സൂര്യോദയത്തിന് കാരണമാകുമെന്നും കെ എം മാണി വ്യക്തമാക്കുന്നു.